യുഎഫ ചാമ്പ്യൻസ് ലീഗിന്റെ പുതിയ സീസണിലെ പുതിയ ഫോർമാറ്റ് അനുസരിച്ചുള്ള സീസണിലെ ആദ്യത്തെ പോരാട്ടങ്ങൾ, അതായത് ആദ്യ ദിനത്തിലെ പോരാട്ടങ്ങൾ വളരെ ആവേശകരമായിരുന്നു. വമ്പന്മാരെല്ലാം ജയിച്ചു കയറി. ഇതിലേറ്റവും ശ്രദ്ധേയമായ മത്സരം ലിവർപൂളും എ സി മിലാനും തമ്മിൽ നടന്ന പോരാട്ടമായിരുന്നു. സാൻസെറോയിൽ നടന്ന മത്സരം ലിവർപൂൾ 3-1 വിജയിച്ചത്. മിലാനും ലിവർപൂളും തമ്മിലുള്ള ആ ഒരു റൈവൽറി വളരെ വിഖ്യാതമാണ്. 2005 മിറാക്കിൾ ഓഫ് ഇസ്താംബുളും അതിനുശേഷം 2 വർഷങ്ങൾക്ക് ശേഷം 2007 ഏതൻസിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ച് മിലാൻ നടത്തിയ റിവഞ്ചൊക്കെ നമുക്കറിയാം. എന്തായാലും ആ രീതിയിലുള്ള ഒരു റിവഞ്ച് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു റൈവൽറി ഒന്നും ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കളിക്കളത്തിൽ. കാരണം മിലാൻ വളരെ ദുർബലമായ ടീമായി മാറി എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. എന്തായാലും മത്സരം വളരെ ഏകപക്ഷീയമായിരുന്നു. 3-1 വിജയമാണ് ലിവർപൂൾ സ്വന്തമാക്കിയത്. ലിവർപൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തുടക്കത്തിൽ അവരൊരു ഗോൾ വഴങ്ങി. 3rd മിനിറ്റിൽ ക്രിസ്റ്റ്യൻ പുലിസിച്ചിൻ്റെ ഗോളിൽ മിലാൻ മുന്നിലെത്തി. പക്ഷേ എന്നാലും ഗംഭീരമായി തിരിച്ചു വരാൻ ലിവർപൂളിന് സാധിച്ചു. ആ ഗോൾ വഴങ്ങിയതിന് ശേഷം, ആ ഏളി ഗോൾ വഴങ്ങിയതിന് ശേഷം പിന്നീട് കണ്ടത് നമ്മൾ ലിവർപൂളിൻ്റെ തുടരെ തുടരെയുള്ള അറ്റാക്കുകളായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കളി ഏതാണ്ട് മുഴുവൻ സമയവും മിലാൻ്റെ പകുതിയിൽ തന്നെയായിരുന്നു. 12 ഷോട്ടുകളും 6 ഓൺ ടാർഗറ്റ് ഷോട്ടുകളുമാണ് ലിവർപൂൾ താരങ്ങൾ അടിച്ചത് ഫസ്റ്റ് ഹാഫിൽ മാത്രം. മൊത്തം നോക്കുകയാണെങ്കിൽ 23 ഷോട്ടുകൾ ലിവർപൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. 11 ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ ഇതിൽ ഉണ്ടായിരുന്നു. ലിവർപൂൾ ശരിക്കും ഡൊമിനേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ആദ്യ ഗോൾ വഴങ്ങിയതിൻ്റെ ആ ഷോക്ക് വിട്ടുമാറും മുമ്പ് തന്നെ തിരിച്ചു വരാൻ അർണേ സ്ലോട്ടിൻ്റെ ടീമിന് സാധിച്ചു. റൈറ്റ് വിങ്ങിലാണെങ്കിലും ലെഫ്റ്റ് വിങ്ങിലാണെങ്കിലും നല്ല രീതിയിലുള്ള അറ്റാക്കുകൾ നടന്നു. ഗാക്പോയുടെ ഒരു പെർഫോമൻസ് പ്രത്യേകം എടുത്തു പറയണം. അതിനൊപ്പം ഗ്രാവൻ പേർച്ച് മിഡ്ഫീൽഡിൽ ശരിക്കും നല്ല രീതിയിൽ ഡൊമിനേറ്റ് ചെയ്ത് ലിവർപൂൾ കളിച്ചതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഗ്രാവൻ പേർച്ച് ആണ്. ഗ്രാവൻ പേർച്ച് ഓരോ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വൈഭവം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ സലയ്ക്കാണെങ്കിൽ 2 നല്ല ചാൻസസ് ലഭിച്ചു. 2 ഷോട്ടുകൾ സലയുടേത് പോസ്റ്റിൽ തട്ടി ഗോളാകാതെ പോവുകയാണ് ഉണ്ടായത്. പിന്നീട് തുടർച്ചയായിട്ടുള്ള അറ്റാക്കുകൾ തന്നെയാണ് ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. എന്തായാലും ലിവർപൂൾ എ സി മിലാൻ മത്സരം ലിവർപൂളിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രീമിയർ ലീഗിലെ മത്സരത്തിൽ ലിവർപൂൾ അപ്രതീക്ഷിതമായ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട്. അപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം താരങ്ങളൊക്കെ കുറച്ച് ഫറ്റീഗൊക്കെ ആയിട്ട് ടയേർഡൊക്കെ ആയിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് റിസൾട്ട് എന്നുള്ള രീതിയിലുള്ള ഒരു വിലയിരുത്തലൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ലിവർപൂൾ വീണ്ടും ആ ഒരു ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. വളരെ ആധികാരികമായ ഒരു വിജയം തന്നെ ചാമ്പ്യൻസ് ലീഗിൽ നേടാൻ അവർക്ക് സാധിച്ചു. കാരണം കഴിഞ്ഞ സീസണിൽ ലിവർപൂളിന് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പം ചാമ്പ്യൻസ് ലീഗിലേക്കുള്ള റിട്ടേൺ വളരെ മികച്ച രീതിയിൽ തന്നെ തുടങ്ങാൻ റെഡ്സിന് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഗോൾ വഴങ്ങി 20 മിനിറ്റിനകം അവർക്ക് ഗോൾ തിരിച്ചടിക്കാൻ സാധിച്ചു. 23rd മിനിറ്റിൽ ഇബ്രാഹിം കൊനാറ്റയാണ് ലിവർപൂളിനായിട്ട് ഈക്വലൈസർ കണ്ടെത്തിയത്. മികച്ചൊരു ഹെഡറായിരുന്നു. അർണോൾഡിൻ്റെ നല്ലൊരു ഫ്രീ കിക്കിൽ നിന്ന്, കൃത്യതയാർന്ന ഒരു ഫ്രീ കിക്കിൽ നിന്നായിരുന്നു ആ ഗോൾ പിറന്നത്. പിന്നെ 41rd മിനിറ്റിൽ വിർജിൽ വാൻ ഡൈക്ക് ഗോൾ നേടി. അതും ഒരു ഹെഡർ ഗോളായിരുന്നു. സിമിക്കാസിൻ്റെ കോർണറിൽ നിന്നായിരുന്നു ആ ഗോൾ വന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിൽ 63rd മിനിറ്റ് ഡൊമിനിക് സോബസ്ലേയുടെ വകയായിരുന്നു ഗോൾ. ഗാക്കോയുടെ മികച്ചൊരു മുന്നേറ്റത്തിനൊടുവിൽ അദ്ദേഹം നൽകിയ ഒരു അസിസ്റ്റിൽ നിന്നായിരുന്നു ആ ഒരു ഗോൾ വന്നത്. എന്തായാലും ലിവർപൂളിൻ്റെ ഒരു പെർഫോമൻസ് ടോട്ടലി നോക്കുമ്പം വളരെ മികച്ച ഒരു പെർഫോമൻസ് ആണെന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷേ അങ്ങനെയാണെങ്കിലും മിലാൻ അത്ര സ്ട്രോങ് ആയൊരു ടീമൊന്നുമല്ല. അപ്പോൾ അത് കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ വായിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മിലാൻ്റെ ആ ഒരു പെർഫോമൻസ് വളരെ സ്ലോപ്പി ആയിരുന്നു എന്ന് തന്നെ നമ്മൾ വീണ്ടും പറയേണ്ടി വരും. കാരണം അവരുടെ ഡിഫൻസിലാണ് ഒരുപാട് എറർ കണ്ടു, ഡിഫൻസീവ് എറേഴ്സ് ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ബോൾ കൺട്രോളൊന്നും കൃത്യമായിട്ട് ഉണ്ടായിരുന്നില്ല, മിസ് പാസസ് ഉണ്ടായിരുന്നു. റാഫേൽ ലിയാവോനെ മാറ്റി നിർത്തുകയാണെങ്കിൽ മിലാൻ ഒരു ബിഗ് 0 ആയിരുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. പിന്നെ ആ ഗോൾ കീപ്പറിൻ്റെ പെർഫോമൻസും മൈനിയൻ്റെ പെർഫോമൻസും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് മാറ്റി നിർത്തുകയാണെങ്കിൽ കാര്യമായി ഒന്നും മിലാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. കാരണം പ്രതാപകാലത്തെ ആ ഒരു പ്രകടനത്തിൻ്റെ വെറും നിഴൽ മാത്രമായിരുന്നു എ സി മിലാൻ. അതൊരു യാഥാർത്ഥ്യമാണ്, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ലിവർപൂളിനൊരു മികച്ച വിജയം നേടാൻ സാധിച്ചു. ചാമ്പ്യൻസ് ലീഗിലെ മറ്റു മത്സരങ്ങളിലും വമ്പന്മാരെല്ലാം വിജയിച്ചു കയറി എന്നുള്ളതാണ്. റയൽ മാഡ്രിഡ് 3-1 സ്റ്റുട്ട്ഗാർട്ടിനെ തോൽപ്പിച്ചത്. എംബാപ്പ ഗോൾ നേടി. അതുകൂടാതെ എൻറിക്കിനും ചാമ്പ്യൻസ് ലീഗിൽ ആദ്യ ഗോൾ നേടാൻ സാധിച്ചു. പിന്നെ ബയൺ മ്യൂണിക്കിൻ്റെ വിജയമായിരുന്നു ഒരു വമ്പൻ വിജയം. 9-2 അവരുടെ ആ ഒരു പതിവ് ശൈലിയിൽ 9-2 തകർപ്പൻ വിജയമാണ് ബയൺ മ്യൂണിക്ക് നേടിയത്. ക്രൊയേഷ്യൻ ക്ലബ്ബ് ഡിനാമോ സാഗ്രബിനെയാണ് ബയൺ തകർത്ത് വിട്ടത്. അലയൻസ് അരീനയിലായിരുന്നു മത്സരം. ഹാരി കെയ്ൻ 4 ഗോളുകളൊക്കെ നേടി. പിന്നെ യുവൻ്റസിനും വിജയിക്കാൻ സാധിച്ചു. യുവൻ്റസ് 3-1 PSV തോൽപ്പിച്ചു. ഇതിലിപ്പോൾ ഞാൻ കണ്ട മത്സരം ലിവർപൂളിൻ്റേതായിരുന്നു. യുവൻ്റസിൻ്റെ മത്സരം കണ്ടിരുന്നു. യുവൻ്റസിൻ്റെ മത്സരം ആദ്യമായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാ മത്സരങ്ങളും ഒരേ സമയമായതിനാൽ ലിവർപൂളിൻ്റെ മത്സരമാണ് കണ്ടത്. എന്തായാലും മികച്ചൊരു വിജയം നേടാൻ ലിവർപൂളിന് സാധിച്ചു. അതിനൊപ്പം വമ്പന്മാരെല്ലാം ആദ്യ ദിനത്തിൽ ജയിച്ചു കയറി എന്നുള്ളതാണ് ഒരു പ്രത്യേകത.